हाई हलो वेलकम बैक टू माय चैनल अब नम्बर मनसून हेयर ग्रोथ चैलेंजिले अड़ोर किडिलेन वीडियो आने इन सूपर डूपर रेमडी आटो अब एल वर्कूम ऐसी नाटिलबल रे इनग्रीडियें अब नमें कचनल रे इनग्रीडियंस वैचा या सीरम प्रिपेर इतना नईटिल अप्लम इतप्लैट कलगण निर्बंधम अब नईट सीरम यूस अदल डे टाइम अप्लम हेयर वाश्णु निर्बंधम सीरम आदाणलो सीरम ओके अब नमक वीडियो कड़कम अंबाड़ पे ना चानल सब्सक्राइब वीडियो का अब इतवे सब्सक्राइब पेट सब्सक्राइब बट प्रा ऑल ऑप्शन मतलब वीडियो कड़ा फ्रेंस रिलेटीवसों के षेर मरकर लाइक अब नमुक प्रिपरेशन करा या आदमी और ग्लास वेटो निर्लोरी वाटर किणर वे अदल नमुक बोट वाटर वाइंगा कहूँ या और टेबिस्पू उलु चेरत इतना कहुगे उच्चो निगे और टेबिस्पू करीजीरक ई रु क्यों मे इन नमक उपयोग इंगे तेटो उपयोग इतने को अड़पत वे और रू मिनट नाइट रो मो मिनट नाइट तिपचड़क अंतर नमुक आ वाटर अब चुदायट कलर चेजा आ वाटर नमक उपयोग नम्बे उलुवा करीजीरक वाटर इन वाटर आई नाम नाइट तिपचड़क और रू मू मिनट अड़पत वे नाइट तिपी अरच नमुक अप्लान पर्वे या तिपी का क्यों अदा ना वी वी पर आवश्यम या तिपी का अब या तिपरा अब तिपिब नमक इन पर्वतो कईट येलो षेड ना उलुव नाइट कुतिर करीजीरको नाइट कुतिर पर्वत कहीं नमक अरच इतना वी उपयोग फ्रिजिल स्टोर नेक्स्ट डे वी तुपयोग अगर नमक रू मू तवण उपयोग कटो इन लाइट येलो ना इन्ले ग्रीन टी उल्ले अब अलग कलर नमुक कप्ले पर्वतों नमें सीरम रेडी आल येलो षेड सीरम अब या कई वाटो स्कैल्प नप्ल कई वे वे मुंब या स्प्रे बोट यूस समय कुरे पेरे पर चेची ऐसे बोटलबल चेची एंत अब अद कौ वाला तोनी अंत या स्प्रे बोट उपयोग स्कैल्प नप्लई पिटिपी मुड़ी या वे मुड़को चुटिकटी वच क्यों अंत रीसनु कई दिवस नम्बर सब्सक्रैबर नम्बर फैमिली मेबर पर चेची कुरे दिवस चेची ई हेयर केयर चेदी चेची फेस मर्याद का पेटा का पेट क्यों मुड़ी वन कवर चेची शब्द मे कू अब अद डिस्टर्बंस वे या चुटिकटी वच ना स्कैल्पिलो अप्लई कहें मुड़ी मेन स्कैल्पिलो क्यम स्कैल्पिल मुड़ा वे हेलप नामि चेरती करीजीरक करीजीरक फुल ऑफ फैटी आसीड अब करीजीरक वाटर और टोणिक ना मुंब प्रिपेर करीजीरक उलुव आेल इत मूनू चेर्ति नर टोणिक प्रिपेर एत्रो पे यूस लक्ष कूस ऋसल्ट कटी किटिलन टोणिका इपड़ी फीडबैक्स एंतर फीडबैक्स वरिदेनो पे चोदी ईसी आईटी रेमडी पर चेची पर यावर षेर ई टोणिक क्यों പിന്നെ ഇതൊക്കെ നമ്മുടെ ചാനൽ കേറി കഴിഞ്ഞ ഉടനെ തന്നെ ഹോം പേജിൽ തന്നെ കാണാൻ പറ്റും കാര്യം അത്രയും പേര് യൂസ് ചെയ്തിട്ട് അത്രയും പേര് ഫീഡ്ബാക്സ് ഒക്കെ നമ്മളോട് പറഞ്ഞിരിക്കുന്നതുകൊണ്ടും ഇത് സെർച്ച് ലിസ്റ്റിൽ ടോപ്പിലാണ് ഇരിക്കുന്നത് അപ്പോൾ ഞാൻ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തു കൊടുക്കുന്നുണ്ട് മസാജും കൂട ചെയ്യണം കേട്ടോ അപ്ലൈ ചെയ്യുന്നതിനൊപ്പം തന്നെ മസാജ് കൂട ചെയ്യണം നനഞ്ഞിരിക്കാൻ മുടി ഇത് അപ്ലൈ ചെയ്തിട്ട് പിന്നെ ഒരുപാട് നീരിറക്കം തലവേദന ജലദോഷം മൈഗ്രേൻ കഫക്കെട്ട് इंगे प्रॉब्लमस सामयत तल वे कहुगि कू अगर इन नईट सीरम यूस क्यों नीरवर रात्रि अप्लई पाला डे टाइम तेज अब समयत
അപ്ലൈ ചെയ്യുക, മസാജ് കൊടുക്കുക. ഒരു 5 മിനിറ്റ് നേരെ കൊണ്ടുപോയിട്ട് വാഷ് ചെയ്യുക. സോപ്പോ ഷാമ്പോ ഒന്നും യൂസ് ചെയ്യേണ്ട, കാര്യം ഇതിന് അതിന്റെ ആവശ്യമില്ല. വളരെ മൈൽഡ് ആയിട്ടുള്ള ഒരു ഫ്രാഗ്രൻസ് ആണ്. ചെറുതായിട്ട് നമുക്ക് ആ ഉലുവയുടെ ഒരു ഇത് കിട്ടും, വേറെ ഒന്നും നമുക്ക് കിട്ടില്ല. വളരെ ലൈറ്റ് ആയിട്ട് അത് നമ്മൾ കുളിച്ചു കഴിഞ്ഞ് മുടി ഉണങ്ങി കഴിയുമ്പോൾ ആ ഒരു ഫ്രാഗ്രൻസും നമുക്ക് കിട്ടില്ല. ഇനി ഒട്ടും തന്നെ സ്മെല്ല് പറ്റില്ല എന്നുള്ളവർക്കാണെങ്കിൽ ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ ഇതിനകത്തോട്ട് ഒന്നോ രണ്ടോ ഡ്രോപ്സ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ ഓയിലൊന്നും ചേർത്തിട്ടില്ല, ഞാൻ ഓയിൽ തലയിൽ വെച്ചിട്ടുമില്ല. ഇതിന് അങ്ങനെ ഓയിലൊന്നും മിക്സ് ചെയ്യണമെന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റെമഡിയാണ്. ഇത് കിടുവായിട്ടുള്ള ഒരു റെമഡിയാണ്. പറയാതെ വയ്യ, ഉലുവയാവട്ടെ കരിഞ്ചീരകമാവട്ടെ, നമ്മുടെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് തടയാനും പുതിയ മുടികൾ ഉണ്ടാവാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഉലുവ നമ്മൾ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ മുടി നന്നായിട്ട് കണ്ടീഷൻ ആയിട്ടിരിക്കും, മുടി നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടിരിക്കും. എത്ര ഫ്രിസി ഹെയർ ആവട്ടെ, നിങ്ങൾ ഉലുവയുടെ പാക്കൊക്കെ ഇടുമ്പോൾ നിങ്ങളുടെ മുടി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ. അത്രയ്ക്കും കഴിവുള്ളതാണ് ഉലുവ എന്ന് പറയുന്നത്. മാത്രമല്ല താരൻ, എത്ര വലിയ താരനാണെങ്കിൽ പോലും ഉലുവയോളം പോകുന്ന വേറെ ഒന്നുമില്ല താരനെ മാറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ അത് കട്ടിയുള്ള പാക്കൊക്കെ ആകുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സീറംസ് ഒക്കെ നിങ്ങൾ ഡെയിലി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ മുടി കൊഴിച്ചിലും താരനൊക്കെ പമ്പ കടന്നു എന്ന് പറഞ്ഞാൽ മതി, ആ രീതിയിലാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഇത് നിങ്ങൾ മുടിയിൽ ചെയ്യണം എന്ന് നിർബന്ധമില്ല കേട്ടോ. ഇത് മുടിയിൽ ചെയ്തിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ബെനഫിറ്റ് ഒന്നും കിട്ടാനില്ല. കാര്യം ഇത് ഹെയർ റൂട്ട്സിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. മുടിയിൽ ഇനി മുടിക്കായൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കാം, അതും നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലാതെ നേരെ കൊണ്ടുപോയിട്ട് ഇത് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് പ്രത്യേകിച്ച് ഒരു ബെനഫിറ്റ് ഒന്നും നമുക്ക് കിട്ടാനില്ല ഇത്. പക്ഷേ ഇത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു ഡബിൾ റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. കാര്യം ഇതിനകത്ത് ചേർത്തിരിക്കുന്ന 2 ഇൻഗ്രീഡിയൻറ്റുമാണ് മെയിൻ കാരണം. ഇത് നമ്മുടെ സ്കാൽപ്പിൽ നമ്മൾ ഇത് അപ്ലൈ ചെയ്തിട്ട് നല്ലൊരു മസാജ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പിലോട്ട് ഈ സീറമൊക്കെ നന്നായിട്ട് ഇറങ്ങി ചെന്നിട്ട് മുടി നന്നായിട്ട് വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഒപ്പം എത്ര കട്ടിയുള്ള താരനായിരിക്കട്ടെ, ഇപ്പം ചിലരിലൊക്കെ ഭയങ്കര പൊടി പോലുള്ള താരനുണ്ടായിരിക്കും, മുടിയൊക്കെ ഇങ്ങനെ ചീകുന്ന സമയത്ത് മുകളിലോട്ട് പൊങ്ങി വരും. ചിലരിലാണെങ്കിൽ ഇങ്ങനെ ഫ്ലേക്കി രൂപത്തിൽ, അതായത് ഇങ്ങനെ ചെതുമ്പൽ പോലെ താരൻ കാണപ്പെടും, ഇങ്ങനെ ചീകുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ പാളികളായിട്ട് ഇളകി വരും. ചിലരിലാണെങ്കിൽ ഒരു മെഴുക്ക് പോലെ, അതായത് ഒരു എണ്ണമയം കൂടെ മിക്സ് ചെയ്തിട്ട്, അത് കൂടുതലായിട്ടും ഓയിലി സ്കാൽപ്പ് ഉള്ളവർക്കാണ്, അതുപോലെ ഓയിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നവരിലാണ് അങ്ങനെ കണ്ടുവരുന്ന ഒരു മെഴുക് പോലെ കണ്ടുവരാറുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള താരനുണ്ട്. ഏത് താരനായിരുന്നാലും നമ്മുടെ ഈ ഒരു വാട്ടർ മാത്രം മതി നമ്മുടെ ആ താരനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാനായിട്ട്. പിന്നെ മഴക്കാലത്താണ് ഈ താരൻ മുടിക്കായ ഇതൊക്കെ വരാൻ ചാൻസ് കൂടുതലുള്ളൊരു സമയം എന്ന് പറയുന്നത് മഴക്കാലമാണ്. അപ്പോൾ മഴക്കാലത്ത് നമുക്കാണെങ്കിൽ ഉലുവയുടെ പാക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഉലുവയുടെ കട്ടിയാണ്, ഇച്ചിരി കട്ടിയാണ്, മാത്രമല്ല അത് ഇച്ചിരി തണുപ്പുമാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ബുദ്ധിമുട്ടാണ്, കഴുകി കളയാനും ബുദ്ധിമുട്ടാണ്. അത് ബാലൻസ് നന്നായിട്ട് കഴുകി കളഞ്ഞില്ലെങ്കിൽ, അതായത് വൃത്തിയായിട്ട് കഴുകി കളഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ ബാലൻസ് സ്കാൽപ്പിൽ തന്നെ ഇരുന്നിട്ട് വീണ്ടും ഡാൻഡ്രഫ് കൂടാനായിട്ടാണത് ഇടയാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് മഴക്കാലത്ത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഈസി ആയിട്ട് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്ന കിടു റെമഡിയാണ് ഇത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ചെറിയ ചൂടോടുകൂടെ തന്നെ അപ്ലൈ ചെയ്യുക കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഹോട്ട് ഓയിലിനൊക്കെ ചൂടാക്കി എടുക്കില്ലേ എണ്ണ, അതുപോലെ ചെറിയൊരു ചൂടിൽ തന്നെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ഇത് ചെയ്യാനും പറ്റും. നിങ്ങൾക്ക് ഈ പറഞ്ഞു കൂട്ടുള്ള എന്താ പറയുന്നത്, കഫക്കെട്ട്, തലനീരിറക്കം, കോൾഡ്, അങ്ങനെയുള്ള ഒരു പ്രോബ്ലംസും വരില്ല. ഇനിയിപ്പോൾ അഥവാ നീരിറക്കം പോലുള്ള പ്രോബ്ലംസ് വരുന്നവരാണ്, മൈഗ്രെയിൻ വരും, അങ്ങനെയൊക്കെ പേടിയുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇതിനകത്തോട്ട് ഒരു 2-3 പനിക്കൂർക്കയുടെ ഇലയും കൂടെ ചേർത്തിട്ട് തിളപ്പിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ ബോയിൽ ചെയ്യില്ലേ, ബോയിൽ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഒരു 2-3 പനിക്കൂർക്കയുടെ ഇല അതിനകത്തോട്ട് ചേർത്താൽ മതി. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് ഈ പനിക്കൂർക്കയില എന്നുള്ളത്? പനിക്കൂർക്കയില എന്ന് പറയണത് ഞവരയില അല്ല കേട്ടോ. പനിക്കൂർക്കയില എന്ന് പറയുന്നത് നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ജലദോഷമൊക്കെ വരുന്ന സമയത്ത്, കുഞ്ഞായിരിക്കുമ്പോൾ, തീരെ പൊടിക്കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഇല വാട്ടി പിഴിഞ്ഞ് നീരൊക്കെ കൊടുക്കാറുണ്ട്. ഞാൻ കഫക്കെട്ട് മൂക്കടപ്പൊക്കെ വരുമ്പോൾ ഞാൻ ഈ ഇതിൻ്റെ ആ നീരെടുത്തിട്ട് മൂക്കിലൊക്കെ ഒഴിക്കാറുണ്ട് കേട്ടോ. എനിക്ക് അത് വലിയ ഇഷ്ടമാണ് ആ പനിക്കൂർക്കയില എന്ന് പറയണത്. അത് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്, കുഞ്ഞുങ്ങൾക്കും ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്, നമ്മളും കഴിക്കാറുണ്ട്. തൊണ്ടവേദനയ്ക്കൊക്കെ അതിൻ്റെ നീരൊക്കെ അരച്ച് പുരട്ടി തൊണ്ടയിൽ ഇടാറുണ്ട്, അകത്തോട്ട് കഴിക്കാറുണ്ട്. കോൾഡ് കഫക്കെട്ടൊക്കെ വരുമ്പോൾ അകത്തോട്ട് കഴിക്കാറുണ്ട്. പിന്നെ നമ്മൾ ചുക്കുകാപ്പിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് ചേർക്കാറുണ്ട്. അതാണ് ഈ പനിക്കൂർക്കയില എന്ന് പറയുന്നത്. നവരേലയല്ല, കുറേ പേര് എന്നോട് ചോദിച്ചു നവരേലയാണോ എന്ന്. വേറൊരു പേരും കൂടി ഉണ്ടായിരുന്നതിന്, കർപ്പൂരവല്ലി. കർപ്പൂരവല്ലി എന്നും കൂടെ അത് അറിയപ്പെടുന്നുണ്ട്. ചില നാട്ടിൽ കഞ്ഞിക്കൂർക്കൽ എന്ന് പറയുന്നുണ്ട്. കഞ്ഞിക്കൂർക്കൽ എന്ന് പറയും, കർപ്പൂരവല്ലി എന്ന് പറയും, അതുപോലെ പനിക്കൂർക്ക എന്ന് പറയും. ഇതാണ് ഈ സാധനം, അല്ലാതെ നവരേലയല്ല. നീ നവരേല എന്നൊരു പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും എന്നോട് പറയണം. അപ്പോൾ ദേ ഇങ്ങനെ ചെയ്താൽ മതി. അതുകൂടെ ചേർത്ത് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നീർക്കെട്ട്, കഫക്കെട്ട്, നീരിറക്കം ഇതൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് ഞാൻ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തു ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. ഇനി നന്നായിട്ട് മസാജ് കൊടുക്കണം. മസാജിൽ നിങ്ങൾ ഒരു പിശുക്കും കാണിക്കേണ്ട കാര്യം, നമുക്ക് പൈസ ചിലവില്ലാത്ത കാര്യമാണ് മസാജ് ചെയ്യുക എന്നുള്ളത്. പാർലറിൽ പോയിട്ട് മസാജ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ കാശ് കൊടുക്കേണ്ടതുള്ളൂ, വീട്ടിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു രൂപ കൊടുക്കേണ്ടില്ല. അപ്പോൾ നന്നായിട്ട് മസാജ് ചെയ്യുക 5 മിനിറ്റോളം, അതിനുശേഷം വേഗം കൊണ്ടുപോയിട്ട് കഴുകി കളയാം. പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ തലയിൽ കീപ്പ് ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എത്ര ഉള്ളില്ലാത്ത മുടിയാണെങ്കിലും നിങ്ങളുടെ മുടി നന്നായിട്ട് വളരാനും നല്ല കട്ടി കൂടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അതുപോലെ തന്നെ എത്ര വളരാത്ത മുടിയാണെങ്കിലും ഒട്ടും തന്നെ നീളം വെക്കുന്നില്ല, വളർച്ച മുരടിച്ച് പോയി എന്നുള്ള തോന്നലൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു സീറം മാത്രം പതിവായിട്ട് യൂസ് ചെയ്തോളൂ. നൈറ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർ നൈറ്റിൽ അപ്ലൈ ചെയ്തോളൂ, അതല്ലാത്തവർ ഡേ ടൈമിൽ ചെയ്തോളൂ. വളരെ ഈസി ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള റെമഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ. നമുക്ക് വീണ്ടും നമ്മുടെ മൺസൂൺ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിലെ അടുത്ത കിഡിലിയൻ വീഡിയോസുമായി കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ.